വെയിറ്റിംഗ് ഈസ് അനദർ വേർഡ് ഫോർ വേസ്റ്റിംഗ് യുവർ ലൈഫ്. എന്ന് വെച്ചാൽ നമ്മൾ പലപ്പോഴും നമുക്ക് കഴിവുകളുണ്ട്, പലതരത്തിലുള്ള സ്കില്ലുണ്ട് എങ്കിലും വേറൊരാൾ വന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യണം, അല്ലെങ്കിൽ അവർ നമ്മളിങ്ങനെ ബൂസ്റ്റ് ചെയ്തുകൊണ്ടിരുന്നാൽ മാത്രമാണ് മുൻപിലേക്ക് വരിക എന്നൊരു തോന്നലുണ്ട്. അതുകൊണ്ടാണ് പലപ്പോഴും നമ്മൾ പറയുക, അവരൊന്ന് സപ്പോർട്ട് ചെയ്തിരുന്നെങ്കിൽ, എനിക്ക് വേണ്ടി റെക്കമെൻഡ് ചെയ്തിരുന്നെങ്കിൽ, അല്ലെങ്കിൽ എൻ്റെ കഴിവുകളെ അവർക്ക് കുറച്ചും കൂടി നന്നായി മനസ്സിലാകുമായിരുന്നല്ലോ, അപ്പോൾ എന്നെ ഒന്നും കൂടി ഒന്ന് മോൾഡ് ചെയ്യാൻ സഹായിച്ചിരുന്നെങ്കിൽ. ഇത്തരം ചിന്തകൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വേസ്റ്റിംഗ് ആണ്. നമ്മുടെ സമയം അത്രയും നഷ്ടപ്പെടുത്തി കളയുന്ന ഒരു കാര്യമാണ്. ഒരാളും നമ്മളെ എന്താ പറയുക, വലുതാവാനായിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ വരും എന്ന് വിചാരിക്കരുത്. നമ്മളൊന്ന് പൊന്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ ഒരുപാട് ആളുകളുണ്ടാവും. പക്ഷേ നമ്മൾ ഒന്നിങ്ങനെ സ്ട്രഗിൾ ചെയ്യുന്ന സമയത്ത് ആരും ഉണ്ടായിക്കൊള്ളണമെന്നില്ല. സോ ഡോണ്ട് വേസ്റ്റ് യുവർ ടൈം. ടൈം ഈസ് വെരി വെരി പ്രഷ്യസ്. ലെറ്റ് ലൈറ്റ് ഷൈൻ ഔട്ട് ഓഫ് ഡാർക്ക്നെസ്.